ഹലോ ഗേസ്, ഈ ഒരു കസ്റ്റമർ നമ്മളെ വീഡിയോ കൊണ്ടുവന്ന കസ്റ്റമറാണ്. ഒരു ഐഫോൺ 7+ ആയിരുന്നു ശരിയാക്കാണ്ടായിരുന്നത്. അതിൻ്റെ ഡിസ്പ്ലേ ആൻഡ് ബാറ്ററി ആയിരുന്നു അവർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ബോർഡിനും കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. ബോർഡിനും കംപ്ലയിൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ 1 ഡേയുടെ ഉള്ളിൽ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എന്ത് ഇഷ്യൂ ആണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഷാർജയിൽ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ റിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങളുടെ ഷാർജയിലുള്ള ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഉപകാരപ്പെടട്ടെ. പല കള്ളക്കഥകളും അലങ്കൃതമായി തീരാം.